നമസ്കാരം എല്ലാവർക്കും, ലോൺസ് ക്ലാഷ് ചാനലിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് കേരള ബ്ലാസ്റ്റേഴ്സിന്റെയും ഒപ്പം ഗോകുലം എഫ് സിയുടെയും ട്രാൻസ്ഫർ ന്യൂസുകളും കുറച്ച് കാര്യങ്ങളെല്ലാം കൂടെ ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ള ഒരു വീഡിയോ ആണ്. അപ്പൊ എന്തായാലും വീഡിയോ മുഴുവനായിട്ട് തന്നെ കാണാൻ ഇഷ്ടപ്പെട്ടു ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. നമുക്ക് വേഗം വീഡിയോയിലേക്ക് കടക്കാം. ഓക്കെ, ആദ്യത്തെ ന്യൂസ് എന്ന് പറയുന്നത് നമ്മുടെ കേരള ബ്ലാസ്റ്റേഴ്സിനെ കുറിച്ച് തന്നെയാണ്. കേരള ബ്ലാസ്റ്റേഴ്സ് എന്ന് പറയുന്ന ടീമിന് ഒരു നിരാശപ്പെടുന്ന ഒരു ന്യൂസ് ആയിട്ടാണ് ആദ്യം വന്നിരിക്കുന്നത്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ഓണർ ആയിട്ടുള്ള നിമിഗത പ്രസാദ് അദ്ദേഹം ഇപ്പോൾ സെർബിയൻ പോലീസിന്റെ കസ്റ്റഡിയിലാണ് എന്നുള്ള ന്യൂസുകളാണ് നമുക്ക് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. എന്താണ് സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ, സെർബിയയിലുള്ള ബിസിനസ് ഇടപാടുകളും സംബന്ധിച്ചിട്ടുള്ള കുറച്ച് തട്ടിപ്പുകളും കാര്യങ്ങളും കൊണ്ട് അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്തിരിക്കുകയാണ് എന്നുള്ള പ്രൈമറി റിപ്പോർട്ടാണ് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. ഇത് തെലുങ്കു മാധ്യമങ്ങളൊക്കെയാണ് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. എന്തായാലും ഇതിന്റെ പൂർണ്ണമായുള്ള രൂപം ഇതുവരെ വന്നിട്ടില്ല. എന്തുകൊണ്ടാണ്, എങ്ങനെയാണെന്നുള്ള കൃത്യമായിട്ടുള്ള വിവരം നമുക്ക് ഇതുവരെയും ലഭിച്ചിട്ടില്ല. എന്തായാലും കുറച്ച് ബിസിനസ് തട്ടിപ്പുകളാണ് അദ്ദേഹത്തിന് ഇങ്ങനെ ഒരു സംഭവത്തിലേക്ക് വലിച്ചു വെച്ചിരിക്കുന്നത്. എന്നാൽ കേന്ദ്രം ഇത് സംബന്ധിച്ച് ഇടപെടുന്നുണ്ട് എന്നുള്ള വിവരങ്ങൾ ലഭിക്കുന്നുണ്ട്. എന്നാലും ഇദ്ദേഹത്തെ അറസ്റ്റ് ചെയ്തു എന്ന് വെച്ചിട്ട് നമ്മുടെ കേരള ബ്ലാസ്റ്റേഴ്സ് ടീമിന്റെ ഭാവി കാര്യങ്ങളിലൊന്നും ഒരു പ്രശ്നവും വരില്ല. കേരള ബ്ലാസ്റ്റേഴ്സിന്റെ മത്സരങ്ങൾ സ്മൂത്ത് ആയിട്ട് നടക്കുമെന്നുള്ള കാര്യങ്ങൾ തന്നെയാണ് നമുക്ക് ലഭിക്കുന്നത്. എന്തായാലും ഇതിന്റെ ഫ്യൂച്ചർ ഡീറ്റെയിൽസ് ലഭിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും നമ്മൾ വീഡിയോ ചെയ്യുന്നതായിരിക്കും. രണ്ടാമത്തെ ന്യൂസ് എന്ന് പറയുന്നത് കുറച്ചുകൂടെ ഞെട്ടിക്കുന്ന ഒരു കാര്യമാണ്. കഴിഞ്ഞ ദിവസം നമ്മുടെ ലാക്കിച്ച് മെസ്സിന്റെ കോൺട്രാക്ട് കേരള ബ്ലാസ്റ്റേഴ്സ് റിമൂവ് ചെയ്തു. അദ്ദേഹത്തിന് ഒരുപാട് നന്ദിയെ അർപ്പിച്ചുകൊണ്ട് അദ്ദേഹത്തെ യാത്രയാക്കി. എന്നാൽ ഇപ്പോൾ നമ്മുടെ പോപ്പുലാരിറ്റിന്റെ കാര്യത്തിലും അതുപോലെ ഒരു ലെവലിലേക്കാണ് നമ്മുടെ കേരള ബ്ലാസ്റ്റേഴ്സ് എത്തിയിരിക്കുന്നത്. പക്ഷേ ഇദ്ദേഹത്തെ യാത്ര അയക്കുന്നില്ല, പകരം ഒരു ലോൺ അടിസ്ഥാനത്തിൽ മറ്റൊരു ക്ലബിലേക്ക് ഇദ്ദേഹത്തെ കളിക്കാൻ അനുവദിക്കുകയാണ്. എന്തായാലും കേരള ബ്ലാസ്റ്റേഴ്സിൽ ഈ സീസണിൽ മത്തേജ് പോപ്പുലാരിറ്റിക്ക് എന്ന് പറയുന്ന താരം കളിക്കില്ല, ബൂട്ടണിയില്ല എന്നുള്ള കാര്യമാണ് നമുക്ക് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. പോപ്പുലാരിറ്റിക്ക് ഒരു വർഷത്തെ കോൺട്രാക്ട് അടിസ്ഥാനത്തിൽ ഹംഗറി ക്ലബായ കപ്പോസരി റിക്കോസയിലേക്കാണ് പോകുന്നത് എന്നുള്ള കാര്യമാണ് ലഭിക്കുന്നത്. എന്തായാലും അദ്ദേഹം ഇൻസ്റ്റഗ്രാമിലൊക്കെ അദ്ദേഹത്തിന് പോസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. ഒരുപാട് നന്ദിയൊക്കെ കേരള ബ്ലാസ്റ്റേഴ്സ് ആരാധകർക്ക് അറിയിച്ചു. ഒരുപാട് നല്ല ഓർമ്മകൾ കേരള ബ്ലാസ്റ്റേഴ്സ് ആരാധകർ അദ്ദേഹത്തിന് നൽകിയിട്ടുണ്ടായി. നമ്മൾ ഇതുവരെ കൺഫ്യൂസ്ഡ് ആയിരുന്നു കേരള ബ്ലാസ്റ്റേഴ്സിൽ മത്തേജ് പോപ്പുലാരിറ്റിക്ക് നിലനിൽക്കും, കേരള ബ്ലാസ്റ്റേഴ്സ് ഇദ്ദേഹത്തെ നിലനിർത്തുകയാണെങ്കിൽ ഇനി ഒരു ഫോറിൻ സൈനിങ് എന്ന് പറയുന്നത് സാധ്യമേ അല്ലാത്തൊരു കാര്യമായിരുന്നു. എന്നാൽ ഇപ്പോൾ അദ്ദേഹം ലോൺ അടിസ്ഥാനത്തിൽ മറ്റൊരു ക്ലബിലേക്ക് കളിക്കാനായിട്ട് പോകുന്നു എന്നുള്ളത് കൊണ്ട് തന്നെ ഒരു ഫോറിൻ താരത്തിനുള്ള സ്ലോട്ട് ഒഴിവുണ്ട്. അപ്പോൾ ഒരുപാട് ആളുകളുടെ സംശയത്തിനുള്ള ഒരു അവസാനം കൊണ്ട് തന്നെയാണ് മത്തേജ് പോപ്പുലാരിറ്റി കേരള ബ്ലാസ്റ്റേഴ്സിൽ നിന്നും ലോൺ അടിസ്ഥാനത്തിലേക്ക് പോകുന്നു എന്നുള്ള കാര്യം. എന്നാൽ ഇതേ സംഭവം പോയ മറ്റൊരു കാര്യം കൂടെ, അതായത് നമ്മുടെ സ്ലാവിസ സ്റ്റോയ്നോവിക് എന്ന് പറയുന്ന താരം കേരള ബ്ലാസ്റ്റേഴ്സിൽ തുടരുന്നുണ്ട് എന്നുള്ള കാര്യം. പക്ഷേ ഇത് കേരള ബ്ലാസ്റ്റേഴ്സ് ഒഫീഷ്യലായിട്ട് പുറത്തു വിട്ടിട്ടില്ല എങ്കിലും ഇപ്പോൾ വരുന്ന റിപ്പോർട്ടുകൾ അനുസരിച്ച് സ്ലാവിസ സ്റ്റോയ്നോവിക് കേരള ബ്ലാസ്റ്റേഴ്സ് തന്നെ തുടരും എന്നുള്ള കാര്യമാണ് ലഭിക്കുന്നത്. കേരള ബ്ലാസ്റ്റേഴ്സ് അദ്ദേഹത്തോട് പറഞ്ഞത് തന്റെ സ്വന്തം ഇഷ്ടപ്രകാരം കേരള ബ്ലാസ്റ്റേഴ്സ് വിട്ടു പോകാൻ താല്പര്യമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും പോകാം എന്നുള്ള കാര്യമായിരുന്നു. പക്ഷേ അദ്ദേഹം അത് നിരസിച്ച് കേരള ബ്ലാസ്റ്റേഴ്സിൽ തന്നെ തുടരും എന്നുള്ള കാര്യമാണ് പുറത്തു വന്നിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ കേരള ബ്ലാസ്റ്റേഴ്സിന് ഒന്നും ചെയ്യാനായിട്ട് പറ്റില്ല. ഇനി അദ്ദേഹത്തെ പുറത്താക്കണമെങ്കിൽ അദ്ദേഹത്തിന് ഒരുപാട് പൈസയും കാര്യങ്ങളൊക്കെ കൊടുക്കേണ്ട കാര്യമുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ ഒരു സംഭവത്തിലേക്കൊന്നും വരാനായിട്ട് പോകുന്നില്ല. അപ്പോൾ സ്ലാവിസ സ്റ്റോയ്നോവിക് കേരള ബ്ലാസ്റ്റേഴ്സ് തന്നെ തുടരുമെന്നുള്ള കാര്യമാണ് ലഭിക്കുന്നത്. മേ ബി ഇദ്ദേഹത്തെ ബി ടീമിൽ കളിപ്പിക്കാനുമുള്ള പ്ലാനുകളും നടക്കുന്നുണ്ട് എന്നുള്ള ചെറിയ റൂമേഴ്സും കേൾക്കുന്നുണ്ട്. എന്താണെന്ന് വരും ദിവസങ്ങളിൽ കൃത്യമായിട്ട് തന്നെ നമുക്ക് അറിയാനായിട്ട് സാധിക്കും. അടുത്തതാണ് ന്യൂസ്, അതായത് നമ്മുടെ ഗോകുലം കേരള എഫ് സിയുടെ ന്യൂസ് ആണ്, അവരുടെ ട്രാൻസ്ഫർ ന്യൂസ് ആണ്. ഒരു കാലത്ത് ഐ എസ് എല്ലിൽ മികച്ച താരങ്ങളെ എടുത്തു നോക്കുമ്പോൾ അതിൽ ഏറ്റവും മികച്ച താരങ്ങളിലെ ഒരു താരം തന്നെയായിരുന്നു ബ്രസീലിയൻ താരമായിട്ടുള്ള ബ്രൂണോ പെലിസാരി എന്ന് പറഞ്ഞ 26-കാരൻ. മികച്ച ഫ്രീ കിക്കുകളും സ്കില്ലും കൊണ്ട് ചെന്നൈയിൻ എഫ് സി എന്ന് പറയുന്ന ക്ലബിനെ അതിമനോഹരമായിട്ടുള്ള കളിയിലേക്ക് നയിച്ച ഒരു താരമായിരുന്നു ബ്രൂണോ പെലിസാരി. ആ താരം ഇപ്പോൾ ഗോകുലം എഫ് സിയിലേക്ക് സൈൻ ചെയ്തു എന്നുള്ള ന്യൂസ് ആണ് ഇപ്പോൾ പുറത്തു വരുന്നത്. ഐ എസ് എല്ലിൽ ഇദ്ദേഹത്തിന്റെ ഹൈലൈറ്റ് ആയിട്ടുള്ള പോയിന്റ് എന്ന് പറഞ്ഞാൽ 2015 ചെന്നൈയിൻ എഫ് സിയുടെ കിരീട നേട്ടത്തിൽ ബ്രൂണോ പെലിസാരിയും ഒരു വലിയ പങ്ക് വഹിച്ചിട്ടുണ്ട് എന്നുള്ള കാര്യമാണ്. അപ്പൊ ആ ഒരു താരമാണ് ഗോകുലം കേരള എഫ് സിയിലേക്ക് സൈൻ ചെയ്തിരിക്കുന്നത്. എന്തായാലും ഒരു മികച്ച ടീമിനെ തന്നെ അണിനിരക്കാൻ തന്നെയാണ് ഐ ലീഗ് ടീമായിട്ടുള്ള ഗോകുലം കേരള എഫ് സി നോട്ടമിട്ടുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ഗോകുലം എഫ് സി ഒട്ടും പുറകിലല്ല എന്നുള്ള കാര്യം കൂടെ നമുക്ക് ഇതിൽ അറിയാനായിട്ട് പറ്റുന്നുണ്ട്. അപ്പൊ ഇനി കാണാൻ പോകുന്ന ഫുട്ബോൾ വേറെ ലെവലായിരിക്കും എന്ന് പറയേണ്ട കാര്യമില്ല. അപ്പൊ സീസൺ പെട്ടെന്ന് തന്നെ അടുക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. അതിനുവേണ്ടി ഘട്ട വെയിറ്റിംഗ് ആണ്. നിങ്ങൾക്ക് ഈ ഇഷ്ടപ്പെട്ട് ഞാൻ ഇഷ്ടപ്പെട്ട് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. നിങ്ങളുടെ വലിയൊരു അഭിപ്രായങ്ങൾ തീർച്ചയായിട്ടും താഴെ കമന്റ് ചെയ്യാൻ മറക്കരുത്. അപ്പൊ മറ്റു വീഡിയോ മറ്റു ദിവസമായി മറ്റോർമ്മയായി കണ്ടുപിടുന്നതായിരിക്കും.